ഹലോ ഗൈസ്, യു ആർ വാച്ചിങ് എ ടി ഡയറീസ് ബൈ അഖിൽ ആൻഡ് ഗോപിക. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ വീഡിയോ ആണ്. നിങ്ങൾക്ക് തമ്മിലിൽ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോ വാക്സിനേഷൻ എടുത്തതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. അതായത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ. അതായത് ഞാൻ 7th മന്തിലാണ് വാക്സിൻ എടുത്തത്. അപ്പോൾ വാക്സിൻ എടുത്തപ്പോൾ എനിക്ക് എന്തൊക്കെ ഫീൽ ചെയ്തു, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഞാൻ വാക്സിൻ എടുക്കുന്നതിന് മുന്നേ ചെയ്തത്, പാരസെറ്റമോളൊക്കെ കഴിച്ചോ, അങ്ങനെയുള്ള എടുക്കുന്നത് നല്ലതാണോ അല്ലയോ എന്നുള്ള എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ക്ലിയർ ചെയ്യാം. അപ്പൊ എനിക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വാക്സിൻ എടുത്തതിനെ കുറിച്ചിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണാം. അതിനു മുന്നേ നിങ്ങൾ ചാനൽ ആദ്യം പോയിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനായിട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എന്നോട് ചോദിച്ചു, എനിക്ക് വന്ന കുറച്ച് കോമൺ ക്വസ്റ്റ്യൻസിന്റെ ബേസിസിലാണ് ഞാനിപ്പോ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്നോട് ചോദിച്ച ഈ ചോദ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, കുറച്ചുപേരൊക്കെ ചോദിച്ചപ്പോ ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ള ഡൗട്ട് ആയിരിക്കും. വാക്സിൻ എടുക്കുന്നതിന് മുന്നേ എനിക്കും ഈ ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കുറെ പേർക്ക് ക്ലിയർ ആവട്ടെ എന്ന് കരുതിയാണ് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഞാൻ ഏത് മാസത്തിലാണ് വാക്സിൻ എടുത്തതെന്നുള്ളതായിരുന്നു ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ അത് ഞാൻ 6 മന്ത്സ് തീർന്ന് 7th സ്റ്റാർട്ടിങ്ങിന്റെ ഫസ്റ്റ് വീക്കിലാണ് ഞാൻ വാക്സിൻ എടുത്തത്. അതായത് ഞാൻ എനിക്ക് 5 മന്ത്സ് ആയ സമയത്താണ് വാക്സിനേഷൻ കൊടുത്തു തുടങ്ങിയത്. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഡോക്ടറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാക്സിൻ എടുക്കണോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞ ഒരു മാസം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം, കുറച്ച് ചിലപ്പോ ഇനി നിർത്തുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാലോ ഒരു മാസം വെയിറ്റ് ചെയ്തിട്ട് എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മാസം വെയിറ്റ് ചെയ്തിട്ട് 6th തീർന്ന് 7th സ്റ്റാർട്ടിങ്ങിലാണ് ഞാൻ വാക്സിൻ എടുത്തത്. അപ്പം അതുപോലെ തന്നെ എന്താ 7th തന്നെ എടുക്കണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഏത് മാസത്തിലാണ്, എന്റെ ഒരു എനിക്ക് തോന്നുന്നു വെച്ചാൽ ഏത് മാസത്തെ ഇപ്പൊ എല്ലാ മാസത്തിലുള്ളവർക്കും വാക്സിനേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോ എത്രയും നേരത്തെ എടുക്കാൻ പറ്റുമോ അത്രയും നേരത്തെ വാക്സിനേഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. കാര്യം വെച്ചാൽ നമുക്ക് നമ്മളെ മനസ്സ് കൂടുതൽ കൂടുതൽ വരുന്നതോറും നമ്മുടെ ഫിസിക്കലി നമ്മൾ വീക്ക് ആയിക്കൊണ്ടിരിക്കും. വീക്ക് അല്ല മീൻസ് നമുക്ക് ബോഡി പെയിൻ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോ ഈ വാക്സിന്റെ ഇതായിട്ട് നമുക്ക് ബോഡി പെയിൻ വരുമല്ലോ. സോ നമ്മള് ഇത്തിരി നേരത്തെ എടുത്താൽ അതോ 3 മന്ത്സ് വരെ നമുക്ക് വേറെ കുറെ വോമിറ്റിംഗ് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കും. അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും നേരത്തെ എടുക്കുക. അപ്പൊ നമുക്ക് 2 വാക്സിനും എടുക്കാൻ പറ്റും. അത് മാത്രമല്ല നമുക്ക് കുറച്ച് ഒന്ന് റിലീഫ് ആയിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഞാൻ എടുത്ത 7th മന്തിലാണ്. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഞാൻ ഏത് വാക്സിൻ ആണ് എടുത്തത് എന്നുള്ളത്. ഞാൻ എടുത്തത് കോവിഷീൽഡ് ആണ്. എനിക്ക് സ്പുട്നിക് എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. കാര്യം അത് എടുക്കണമെന്ന് ആഗ്രഹം വേറെ ഒന്നും ഉണ്ടല്ല. ഇപ്പൊ ഡോസിന്റെ കാര്യത്തിൽ എല്ലാ മെഡിസിനും എല്ലാ വാക്സിനും ഇപ്പൊ 2 ഡോസാക്കി. ആദ്യം സ്പുട്നിക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം 2 ആക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സ്പുട്നിക് എടുക്കാൻ ഞാൻ വിചാരിച്ചതിന്റെ കാര്യം, നമ്മള് സ്പുട്നിക് ആണെങ്കിൽ നമുക്ക് 2 വാക്സിനും പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതായത് ഒരു മാസത്തിനകത്ത് തന്നെ, ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസം. ഇപ്പൊ ഞാൻ 7th എടുത്ത എനിക്ക് 8th തന്നെ അടുത്ത വാക്സിൻ എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ അതുകൊണ്ടിട്ട് എനിക്ക് അത് എടുക്കണമെന്നായിരുന്നു. പക്ഷെ അന്ന് ഞാൻ എടുക്കാൻ പോയ ദിവസം അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ കോവിഷീൽഡാണ് എടുത്തത്. ഇപ്പോ പ്രഗ്നന്റ് ലേഡീസിന് എല്ലാ വാക്സിനും എടുക്കാം. അങ്ങനെ ഇന്നത് എടുക്കണം അങ്ങനെയൊന്നുമില്ല, എല്ലാ വാക്സിനും സേഫാണ്, എല്ലാം എടുക്കാം. പിന്നെ പുറത്തൊക്കെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോവിഷീൽഡോ സ്പുട്നിക്കോ അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ അടുത്ത 3rd ചോദ്യം ഇതായിരുന്നു, നമ്മൾ വാക്സിനേഷൻ എടുക്കുന്നതിന് മുന്നേ, വാക്സിൻ എടുക്കുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോ ഞാൻ ചെയ്തത് പറയാം, നിങ്ങളും ചെയ്യണം. അപ്പോ വാക്സിൻ എടുക്കുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം മെയിൻ ആയിട്ടുള്ള കാര്യം നമ്മളൊന്ന് നമ്മുടെ BP, വെയിറ്റ് അതൊക്കെ നോക്കുക. പിന്നെ നമ്മുടെ എന്താ ബേബി സ്കാൻ ചെയ്ത് നോക്കുക. ബേബി റീസെന്റ് ആയിട്ട് നമ്മൾ സ്കാൻ ചെയ്തവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ഒക്കെ ചെയ്ത് ബേബി ഓക്കെ ആണോ അതൊക്കെ നോക്കുക. അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ വാക്സിൻ എടുക്കാൻ പോകും. നമ്മുടെ ഡോക്ടറിനോട് നമ്മൾ സംസാരിക്കുക. ചിലർക്ക് എന്ന് വെച്ചാല് എന്താ ചില മരുന്നുകൾ അലർജി ഉണ്ടാവും അങ്ങനെയൊക്കെ ഉള്ളത്, അതെല്ലാം നമ്മുടെ അലർജി ഉണ്ടെങ്കിൽ അതൊക്കെ അവിടെ പറയുക. നമ്മൾ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നമ്മൾ ഡോക്ടറിനോട് ഓൾറെഡി നമ്മൾ ആദ്യത്തെ മന്ത് തൊട്ടേ പറഞ്ഞിട്ടുണ്ടാവല്ലോ നമുക്കുള്ള അസുഖങ്ങള് അങ്ങനെയുള്ള. പിന്നെ എന്താ നമുക്ക് സാധാരണയായിട്ട് നമുക്ക് കുറച്ച് ഗുളികളുണ്ട്, അതായത് അയൺ, ഫോളിക് ആസിഡ് അങ്ങനെയുള്ള ഗുളികളുണ്ടല്ലോ, അത് മാത്രമേ നമുക്ക് കഴിക്കാൻ പാടുള്ളൂ പ്രഗ്നന്റ് ലേഡീസിന്. അപ്പോ അങ്ങനെയുള്ളത് അല്ലാണ്ട് എന്തെങ്കിലും ഗുളിക കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത് അവിടെ പറയാം. അതുപോലെ നമുക്ക് ഒരുപാട് വാക്സിൻ TT, പിന്നെ ഈ ഫ്ലൂവിനുള്ള വാക്സിൻ അങ്ങനെയൊക്കെ വാക്സിൻ എടുക്കും. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് 1 മാസം കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ വാക്സിൻ എടുക്കാൻ പാടുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും അലർജി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വാക്സിൻ സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ പിന്നെ നമ്മളെ ബോഡി നമ്മളെ ഓക്കെ ആണോ എന്നുള്ള നമ്മൾ ഡോക്ടറിനോട് നോക്കുക. അതൊന്ന്, അത് മെഡിക്കൽ സൈഡ്. പിന്നെ അല്ലാണ്ടുള്ളവരുണ്ടെന്ന് വെച്ചാല് നമ്മൾ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. അതായത് ഞാൻ എടുക്കാൻ പോയപ്പോ അവരെന്നോട് പറഞ്ഞതാണ്, അതായത് ഞാൻ ഉച്ചയ്ക്കാണ് വാക്സിൻ എടുക്കാൻ പോയത്. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കേണ്ടത് ഈ സ്കാനും അതൊക്കെ കഴിഞ്ഞത് കൊണ്ട് കുറെ നേരമായിട്ട് ഫുഡ് കഴിക്കാണ്ടിരിക്കായിരുന്നു. അപ്പോ അവര് പറഞ്ഞു നമ്മള് ഫുഡ് കഴിക്കാണ്ട്
ഒരുപാട് നേരം ഇരുന്നതിന് ശേഷം നമ്മൾ വാക്സിൻ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് എന്താ ബി പി ലോ ആവുക, ബ്രീത്തിങ് പ്രശ്നമുണ്ടോ, ബി പി ലോ ആവുക, പിന്നെ നമുക്ക് തലചുറ്റ അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ വരും. അപ്പൊ നമ്മൾ എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും കഴിച്ചിട്ട് വാക്സിൻ എടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ജ്യൂസൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ എടുത്തത്. എന്നിട്ടും എനിക്ക് ഇച്ചിരി ഒരു തല ചുറ്റുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഫുഡ് കഴിച്ച ഉടനെ പോയി വാക്സിൻ എടുക്കുക, അല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് നേരം കഴിഞ്ഞു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വാക്സിൻ എടുക്കുമ്പോൾ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട് ഈ സ്റ്റേജിൽ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. ഇത് രണ്ടുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങൾ. നെക്സ്റ്റ് ചോദിച്ചത് ഇതാണ്, ഞാൻ എവിടെയാണ് വാക്സിൻ എടുത്തത് എന്നുള്ളത്. അപ്പൊ ഞാൻ വാക്സിൻ എടുത്തത് ഞാൻ കാണിച്ചത് ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഞാൻ കിംസിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ തന്നെയാണ് എടുത്തത് വാക്സിൻ എടുത്തത്. അപ്പോ എന്താ, നിങ്ങൾ എല്ലാവരും വാക്സിൻ എടുക്കുന്നത് നിങ്ങൾ കാണിക്കുന്നത്, അതായത് നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണോ കൺസൾട്ട് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റ് ഉള്ളത് അവിടെ തന്നെ പോയി നമ്മൾ വാക്സിൻ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അല്ലാണ്ട് എന്താ, അല്ലാണ്ട് നമുക്ക് ഇപ്പൊ അംഗനവാടി അല്ലെങ്കിൽ അല്ലാതെ ഗവൺമെന്റ് സ്റ്റോർസിലൊക്കെ പോയി വാക്സിൻ എടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ എടുക്കാനായിട്ട് പോകുന്നവര് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ സേഫ് ആയിട്ട് നമ്മൾ സാനിറ്റൈസർ ചെയ്ത് ഗ്ലൗസ് ഒക്കെ ഇട്ട് അങ്ങനെ ഒന്നും നല്ലതായിട്ട് ശ്രദ്ധിച്ചു പോകണം. ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമാണ്. സോ അപ്പൊ നമ്മൾ അത്രയും ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. പിന്നെ നിങ്ങൾ വാക്സിൻ എടുക്കുമ്പോഴത്തേക്കും എന്താ, ഒരു നല്ലൊരു നീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നോർമലി എല്ലാവരും എടുക്കുന്നിടത്ത് അല്ലെങ്കിൽ ഗവൺമെന്റ് ആയിട്ട് നല്ല റഷായിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് എടുക്കാണ്ട് ഇച്ചിരി ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി നമ്മൾ വാക്സിൻ എടുക്കുക. കാരണം നമ്മൾ നമ്മുടെ ഹെൽത്ത് മാത്രം നോക്കിയപ്പോൾ പോരല്ലോ, നമ്മുടെ കൂടെ വേറൊരു ലൈഫ് ഇല്ലേ. അപ്പൊ അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. സോ ഇച്ചിരി നമ്മൾ പേയ്മെന്റ് ഒക്കെ കൊടുത്തിട്ടായാലും നമ്മൾ അങ്ങനെ പോയി എടുക്കുക. പിന്നെ എല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മൾ സേഫ് ആയിട്ട് പോകാം. ഗ്ലൗസ് ഒക്കെ ഇട്ട് പോകാം. വീഡിയോ തന്നെ ഡ്രസ്സൊക്കെ ഇതാക്കി നമ്മൾ ശ്രദ്ധിക്കാം. അത്രേ ഉള്ളൂ. ആൻഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യനും ഏറ്റവും കൂടുതൽ വന്ന ക്വസ്റ്റ്യനും ഇതാണ്, ഈ വാക്സിൻ എടുത്തതിന് ശേഷം ഉണ്ടായ ആഫ്റ്റർ എഫക്ട്സ് എന്താണ്, അതായത് പനി വന്നു, ബോഡി പെയിൻ വന്നു, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ എനിക്ക് തോന്നിയ എക്സ്പീരിയൻസ് പറയുമ്പോൾ എല്ലാവർക്കും സെയിം ആവണമെന്നില്ല. എനിക്ക് തോന്നിയെന്ന് വെച്ചാല് ഞാൻ വാക്സിൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാണ്ടാണ് വാക്സിൻ എടുത്തത്. സോ അപ്പൊ അതുകൊണ്ട് എനിക്കൊരു തലചുറ്റൽ പോലെയും ഭയങ്കര ക്ഷീണം പോലെയും എനിക്ക് അപ്പൊ തോന്നി. അതുകൊണ്ട് പിന്നെ കയ്യിലൊരു പെയിൻ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ കൈ എപ്പോഴും റൊട്ടേറ്റ് ചെയ്തോണ്ടിരിക്കുക അവർ തന്നെ പറയും, ആ ഒരു പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് ഡേ ടൈം ഒന്നും കുഴപ്പമില്ലായിരുന്നു. ഒരു മണിക്കാണ് എടുത്തത്. അപ്പൊ എനിക്ക് ഞാൻ വന്ന് കിടന്ന് ഉറങ്ങി എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ നൈറ്റ് ആയപ്പോഴേക്കും എനിക്ക് നല്ലതായിട്ട് ബോഡി പെയിൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം നല്ല ബോഡി പെയിൻ ഉണ്ടായിരുന്നു. അപ്പോ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ആയപ്പോ ഇച്ചിരി കൂടെ പെയിൻ കൂടുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ എന്താ, എനിക്ക് തോന്നിയെന്ന് വെച്ചാല് എനിക്ക് 7 മന്ത്സിൽ വാക്സിൻ എടുത്തോണ്ട് തന്നെ മലർന്നു നടക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. രണ്ട് സൈഡിലായിട്ടേ കിടക്കാൻ പറ്റും. അപ്പൊ നമ്മൾ വാക്സിൻ എടുത്ത കയ്യിൽ എപ്പോഴായാലും നമ്മൾ കിടക്കേണ്ടി വരും. അപ്പൊ നമുക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. അതാണ് എനിക്ക് ഉണ്ടായ ഒരു സൈഡ് എഫക്ട്. അല്ലാതെ പനി അങ്ങനെയൊന്നും വന്നില്ല. പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കും, ഇങ്ങനെ ദേഹമൊക്കെ വേദന, നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, അങ്ങനെ തോന്നി. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഉണ്ടായില്ല. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, നമുക്ക് പാരസെറ്റമോൾ കഴിക്കാമോ, അല്ലെങ്കിൽ നമുക്ക് പെയിൻ കില്ലേഴ്സ് എന്തെങ്കിലും കഴിക്കാമോ. അപ്പൊ കഴിക്കാം, അത് പ്രശ്നമൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഡോക്ടറോട് ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പാരസെറ്റമോൾ ഞാൻ 650 ആണ് കഴിച്ചത്. എന്നോട് ഡോക്ടർ പറഞ്ഞു വീട്ടിൽ ചെന്നിട്ട് ഉടനെ തന്നെ ഒന്ന് കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പനി, നമുക്ക് പനിയൊന്നും വരത്തില്ല. പിന്നെ 2 ദിവസത്തെ കാര്യമേ ഉള്ളൂ, കൂടിപ്പോയാൽ 2 ദിവസം, അത്രയും ദിവസമില്ല, 1 ദിവസം മാത്രമേ പ്രശ്നം ഉണ്ടാവും. 2 ദിവസത്തെ കാര്യമുള്ളു. അപ്പൊ അത്രയും നേരം നമുക്ക് പാരസെറ്റമോൾ കഴിക്കാം. അല്ലാണ്ട് എല്ലാത്തിനും പാരസെറ്റമോൾ കഴിക്കരുത്. നമുക്ക് പ്രഗ്നന്റ് ലേഡീസിന് അല്ലാണ്ട് ബോഡി പെയിൻ വരും, അതിനൊന്നും കഴിക്കരുത്. അല്ലാണ്ട് ഈ നമ്മൾ വാക്സിൻ എടുത്തതിനുള്ള പെയിൻ ആണെങ്കിൽ നമുക്ക് കഴിക്കാം, പ്രശ്നമൊന്നുമില്ല. നമുക്ക് 6 അവേഴ്സോ അല്ലെങ്കിൽ ഒരു ഞാനൊരു 8 അവേഴ്സിന്റെ ഒരു ഗ്യാപ്പിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു പാരസെറ്റമോള്. അത് പ്രശ്നമൊന്നുമില്ല, പാരസെറ്റമോള് കഴിക്കാം. ആൻഡ് അപ്പൊ ഇനി എന്റെ ഒരു ഓവറോൾ കൺക്ലൂഷൻ ഞാൻ പറയാം. എനിക്ക് ഈ വാക്സിൻ എടുത്തതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള എന്റെ ഒരു കൺക്ലൂഷൻ, എന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ വാക്സിൻ എടുക്കുന്നതാണ് നല്ലത്. എന്താ, നമ്മളിപ്പോ ഒരു 3 മന്ത്സ് 2 മന്ത്സ് ഒക്കെ ആയവർക്കൊക്കെ ഭയങ്കര പേടിയാണ് വാക്സിൻ എടുക്കണോ വേണ്ടയോ അങ്ങനെയൊക്കെ പേടിയാണ്. അങ്ങനെ പേടിക്കൊന്നും വേണ്ട. എനിക്കുണ്ടായിരുന്ന പേടി പനി വന്നു പോവോ എന്നൊക്കെ ഉള്ള, അങ്ങനെയൊന്നും വരില്ല. നമ്മൾ വാക്സിൻ എടുക്കുന്ന തന്നെയാണ് നല്ലത്. മെയിൻ ആയിട്ടുള്ള പിന്നെ ഉള്ള ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിരുന്നതാണ്, നമുക്ക് തോന്നും എന്താ വാക്സിൻ എടുത്താ കൊറോണ വരില്ല, അല്ലെങ്കിൽ വാക്സിൻ എടുത്താലും പിന്നെയും 1-2 തവണ വരുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പൊ നമ്മൾ വാക്സിൻ എടുത്തിരിക്കുമ്പോൾ നമുക്കൊരു സേഫ് ഫീലിംഗ് നമ്മുടെ മനസ്സിലുണ്ടാവും. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമുക്ക് വന്നാലും നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ പറ്റും എന്നുള്ള ഒരു തോന്നല് അത് നമ്മുടെ മനസ്സിലുണ്ടാവും. പിന്നെ വന്നാലും നമുക്ക് ഭയങ്കരമായിട്ട് ഒരു എക്സ്ട്രീം വേണ്ടി പോവാതെ നമുക്കത് തീരാൻ പറ്റും. പിന്നെന്താ, സോ വാക്സിൻ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. എന്റെ ചെറിയൊരു ബോഡി പെയിൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങളെ അലർജി അല്ലെങ്കിൽ അതുപോലുള്ള പ്രശ്നങ്ങൾ അങ്ങനെയുള്ള ഒന്നും ഇല്ലാത്തൊരാളാണ് എങ്കിൽ നിങ്ങൾ എടുക്കുന്നതല്ല. പിന്നെ 8 മന്ത്സ് ഒക്കെ കഴിഞ്ഞ് 9 ഒക്കെ ആയി അങ്ങനെയുള്ളവരെടുത്ത്
ഞാൻ പറയില്ല നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ അതിന് മുന്നോട്ടുള്ളവരെല്ലാരും വാക്സിൻ എടുക്കുന്നതാണ് നല്ലത്. എടുക്കാൻ പോകുമ്പോ എന്ന് വെച്ചാല് നമ്മളിതുപോലെ എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ഓക്കെ ആണോ എന്നുള്ളത് നോക്കുക. ആൻഡ് അതുപോലെ നമ്മൾ എടുക്കാൻ പോകുന്ന സ്ഥലം നമുക്ക് സേഫ് ആണോ എന്ന് നോക്കുക. നമ്മൾ പോയിട്ട് അത്രയും സാനിറ്റൈസ് ചെയ്ത് വരിക. നമ്മൾ വാക്സിൻ എടുക്കാൻ പോയി നമുക്ക് ഇൻഫെക്റ്റഡ് ആവരുത്, അത് മാത്രം നമ്മൾ നോക്കുക. ബാക്കിയെല്ലാം ഓക്കെയാണ്. എല്ലാരും വാക്സിൻ എടുക്കുക, എല്ലാരും സേഫ് ആയിട്ട് ഇരിക്കുക. നല്ല വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതിൻ്റെ കൂടെ കമൻറ്റ് കൂടി ചെയ്യുക. ഓക്കെ, ബൈ ബൈ.